ചേട്ടാ ഓ ഫസ്റ്റ് ഇട്ടപ്പോഴേ കിട്ടി. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് മീൻ കിട്ടിയതിന് ശേഷം കുറെ കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പൊ കാസ്റ്റിംഗ് ഒരു ഉച്ച തൊട്ട് തുടങ്ങിയതാണ്. വൈകുന്നേരമാണ് കാസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞത്. അപ്പൊ മൊത്തം ഇരുട്ടായി. അപ്പൊ നമുക്കൊരു വരാല് കിട്ടിയിട്ടുണ്ട്. നാടൻ വരാലാണ്. നമുക്ക് പഴയ പോലെ തന്നെ നേരത്തെ ഒരു വീഡിയോയിലുണ്ടായിരുന്നു പുല്ലിനിടയിൽ പിടിക്കുന്നത്. അത് പ്രതീക്ഷിക്കാത്തൊരു സ്ട്രൈക്ക് ആയിരുന്നു. അപ്പൊ ഈ മീനും നമുക്ക് പുല്ലിനിടയിൽ നിന്നാണ് കിട്ടിയത്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് വീഡിയോ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ എല്ലാരും വീഡിയോ കണ്ടു നോക്കാം. ചേട്ടാ ഈ കുളത്തിലോ എല്ലാ പേരോടും ഓ ഫസ്റ്റ് ഇട്ടപ്പോഴേ കിട്ടി. എന്തോ ഇന്നോ ഇല്ല വേണ്ട, വലിച്ചങ്ങ് പോകുന്നു. കൈ ചൂണ്ടായതുകൊണ്ടേ കൈയൊക്കെ മുറി. ഏതാ അതിൻ്റെ അടി മൊത്തം പായലല്ലേ? പാടം പായലില്ലാത്തോട് എവിടെ എന്തോ വേണ്ട, ഇങ്ങനെ വെത്താൽ മതി. അപ്പോൾ ഓടി വന്ന് തവളയാന്നോർത്തേ ഓടി വരും. ആ ആ നമ്മുടെ പുതിയ ഫ്രോഗിൽ നാടൻ വരാൽ അടിച്ചിട്ടുണ്ട്. അറ്റത്തായിട്ട് ഒരു ഹുക്കാണ് കയറിയിട്ട്. പുതിയ ഫ്രോഗ്